गोपिका कांता राधा कांता नमस्ते कांचन गौरांगी राधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकं नित्यानन्दं महनोमि सर्वानन्दकरं वर हरिनामपदं देवम् अवधूत शिरोमणि नमो महावदन्याय कृष्ण प्रेम प्रदायते कृष्णाय कृष्ण चैतन्य नाम्ने गौरीशे नमः। नमो विष्णुपादाय कृष्ण पृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिन्निधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरीशंकराधिकाय तथा हरे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्री प्रभुपाद की जय। हरे कृष्ण मंद जी स्क्रीन കാണോ मंद जी? हरे कृष्ण प्रभु जी स्क्रीन കാണാട്ടോ. हरे कृष्ण हरे कृष्ण വിശ്വരൂപം അല്ലെ ഭഗവാൻ ഇന്നലെ വിഭൂതികളെ കുറിച്ച് ഭഗവാന്റെ കുറെ മഹത്വങ്ങളെ കുറിച്ചൊക്കെ ഭഗവാൻ ഇന്നലെ വിവരിച്ചു തന്നല്ലേ. അപ്പൊ അതൊക്കെ ഇന്ന് ഭഗവാൻ അർജുനന് കാട്ടിക്കൊടുക്കുന്നു. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംചിതം യത്വയോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ തീർന്നിരിക്കുന്നു. അപ്പോ ഭഗവാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം അർജുനന്റെ എല്ലാ വ്യാമോഹങ്ങളും എല്ലാ സംശയങ്ങളൊക്കെ തീർന്നു അല്ലെ. അപ്പോഴേ ഭഗവാൻ എന്താണ് അർജുനന് ബോധ്യമില്ലാത്തതല്ല ഇനിയിപ്പോൾ വിശ്വരൂപം കാണിക്കുന്നത്. അതിനെക്കുറിച്ച് ഇതിൽ തന്നെ നമ്മൾ പഠിക്കും. എന്താണ് ആ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർ ഇനി ഭാവിയിൽ വരുന്നവര് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ തന്നെയാണ് ആ പരമദിവ്യോത്തമ പുരുഷൻ, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത്, എല്ലാറ്റിന്റെയും നേതാവ് എന്നുള്ളത് മറ്റുള്ളവർക്ക് ഇനി ഭാവിയിൽ വരുന്നവർക്ക് വേണ്ടിയിട്ട് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അർജുനൻ പറയുന്നു ഇവിടെ എല്ലാ ഈശ്വരാ ദ്രഷ്ടുമിച്ഛാമി തേ രൂപ തന്നെ വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പോ ഭഗവാന്റെ ആ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ രൂപം കാണണമെന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇനി ഭാവിയിൽ വരുന്നവർക്ക് ഇത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അർജുനൻ ആവശ്യപ്പെടുന്നത്. ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലും ഉള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. പശ്യാദിത്യൻവസുരുദ്രാനൈശിനോ മരുതസ്തദാ ബഹൂന്യാ ദൃഷ്ടപൂർവാണി പശ്ചാശ്ചര്യാണി ഭാരതശ്രേഷ്ഠ. ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളും. ഇന്നലെ നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവാന്റെ ആവശ്യരൂപത്തിലെല്ലാം ഉൾക്കൊള്ളുന്നു. ബ്രഹ്മാവും രുദ്രനും അഷ്ടവസുക്കളും എല്ലാം ഉൾക്കൊള്ളുന്നതാണ് അല്ലെ, സൂര്യചന്ദ്രന്മാരും എല്ലാം.
നതു മാം ശക്യസേ ദ്രഷ്ടു മനേനൈവ ചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുഷ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ അർജുനോട് പറയുന്നു, സാധാരണ നേത്രങ്ങൾ കൊണ്ട് എന്താണ് ആ വിശ്വരൂപം കാണാൻ സാധിക്കില്ല, അതുകൊണ്ട് എന്താണ് ദിവ്യ ചക്ഷുഷ് ഭഗവാൻ നൽകുന്നു, ആ ദിവ്യ ദൃഷ്ടി ഭഗവാൻ നൽകുന്നു അർജുനന്. നമുക്കറിയാമോ, ഇവിടെ ഈ ഭൗതിക ലോകത്ത് തന്നെ നമ്മള് ചില എന്താണ് സിനിമയൊക്കെ കാണാൻ വേണ്ടിയിട്ട് 3D പിക്ചറൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ അവർ നമുക്കൊരു കണ്ണട തരും അല്ലെ, അത് വെച്ച് നോക്കിയാൽ മാത്രമേ നമുക്കത് ക്ലിയർ ആയിട്ട് കാണൂല അല്ലെ, അല്ലെങ്കിൽ ഒന്നും വ്യക്തമാവില്ല അല്ലെ. അപ്പൊ ഇവിടെ അങ്ങനെ ഭഗവാന്റെ ആ വിശ്വരൂപം എന്ന് പറയുന്നത് അത് അത്രയും പ്രധാനപ്പെട്ടതാണ് അല്ലെ, അതിനെ കാണാൻ സാധാരണ നേത്രങ്ങൾ കൊണ്ട് സാധിക്കില്ല. നമുക്കറിയാം എന്താണ് ആ സൂക്ഷ്മമായിട്ടുള്ള വസ്തുക്കൾ കാണാൻ വേണ്ടിയിട്ട് അല്ലെ, വിദൂരത്തുള്ള ആ വസ്തുക്കളൊക്കെ കാണാൻ വേണ്ടിയിട്ട് മൈക്രോസ്കോപ്പ് അല്ലെ, ടെലസ്കോപ്പ്, ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് അതിനൊക്കെ കൂടുതൽ വ്യക്തതയോടെ കാണാൻ സാധിക്കുള്ളൂ. നമ്മുടെ കണ്ണുകൾ പലപ്പോഴും നമ്മളെ തന്നെ വഞ്ചിക്കും. ഇവിടെ കാണാം, നമ്മളിവിടെ ഒരു ആപ്പിൾ കാണുന്നു അല്ലെ, മുഴുവനായിട്ടുള്ളത്, എന്നാൽ അത് ഇവിടെ പുറത്ത് കടിച്ചു വെച്ചിട്ടുള്ള ഒരു ആപ്പിളിന്റെ പ്രതിബിംബമാണ്. അത് കണ്ണാടിയിൽ നോക്കുമ്പോൾ എന്താണ് നമുക്കത് പൂർണ്ണമായിട്ട് തോന്നുന്നു അല്ലെ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫോട്ടോസ് ആണ് ഇവിടെ കാണുന്നത്. അതെന്താണ്, നമ്മൾ കുറെ സമയം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ചലിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും, എന്നാൽ ചലിക്കുന്നൊന്നുമില്ല. ഞാൻ അവിടെ എന്താണ് കേസറൊന്നും വെച്ചിട്ടില്ല, അവിടെ എന്താണ് അതൊരു ഫോട്ടോ മാത്രമാണ്. അതിങ്ങനെ നമ്മൾ കുറെ സമയം അതിൽ തന്നെ നോക്കുമ്പോൾ അതിങ്ങനെ എന്താണ് ചലിക്കുന്നതായിട്ട് നമുക്ക് തോന്നും അല്ലെ. അപ്പൊ നമ്മുടെ കണ്ണിന്റെ ന്യൂനതയാണ്, അല്ലാതെ അത് ചലിക്കുന്നില്ല. നമുക്ക് അങ്ങനെ എന്താണ് എല്ലാം കാണാൻ സാധിക്കില്ല അല്ലെ. എന്താണ് നമ്മൾ ഇപ്പോ ഒരു റൂമിന്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്, ആ ഇതിന് പുറത്ത് അനേകം വസ്തുക്കളുണ്ട് അല്ലെ, എന്നാൽ നമുക്കത് നേരിട്ട് കാണാൻ സാധിക്കില്ല. അപ്പൊ നമ്മുടെ കണ്ണുകൾ അത്രയും എന്താണ് ന്യൂനതയുള്ളതാണ്. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് വെറുതെ പറഞ്ഞിട്ടുള്ളതല്ല, ഭഗവാൻ ആ വിശ്വരൂപത്തില് എല്ലാം കാണിച്ചു തരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഇനി ഭാവിയില് വരുന്ന ജനങ്ങൾക്ക് അല്ലെ, അവർക്ക് വിശ്വാസം ഉണ്ടാവില്ല, അവര് പറയും അല്ലെ ഇതൊക്കെ എന്താണ്, അതിനെന്താണ് തെളിവ് എന്നൊക്കെ അല്ലെ. അപ്പൊ ഭഗവാൻ വിശ്വരൂപത്തിൽ അതൊക്കെ കാണിച്ചു കൊടുത്തു. എന്താണ് എല്ലാം മാതൃഹി ദേവാനാം ഭഗവാൻ പറയുന്നല്ലേ, എല്ലാ ദേവന്മാരുടെയും നേതാവ് ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാന്റെ വിശ്വരൂപത്തില് ശിവനും ബ്രഹ്മാവും മറ്റുള്ള സകല ദേവീദേവന്മാരും സൂര്യചന്ദ്രന്മാരും എല്ലാറ്റിനെയും കാണുന്നുണ്ട്. അപ്പൊ അത് വെറുതെ പറഞ്ഞതല്ല അല്ലെ. അപ്പൊ ഭഗവാനാണെങ്കിൽ ഈ വിശ്വരൂപം കാണിച്ച് തരാൻ കഴിയണം അല്ലെ. നമുക്ക് അപ്പോൾ നമുക്ക് ചോദിക്കുന്നു, ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെയാണ്. ചൈതന്യ മഹാപ്രഭു അദ്വൈത ആചാര്യർക്ക് വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി. പിന്നെ ആ സർവഭൗമ ഭട്ടാചാര്യർക്ക് ഷഡ്ഭുജ രൂപത്തിലുള്ള 6 കൈകളോടുള്ള രൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു മായാപൂരിലെ അവിടെ ചന്ദ്രശേഖർ ആചാര്യ എന്ന് പറഞ്ഞ ഒരു പരിശുദ്ധ ഭക്തനി, അദ്ദേഹം അത്രയും പ്രായമായിട്ട് വൃന്ദാവനത്തിൽ പോകാനായിട്ട് ആഗ്രഹിച്ചു. രാധാകുണ്ടിൽ കുളിക്കാനും ശ്യാമകുണ്ടിൽ കുളിക്കാനും ഗോവർദ്ധന പർവ്വതത്തെ പ്രദക്ഷിണം ചെയ്യാനൊക്കെ അവർ ആഗ്രഹിച്ചു. എന്നാൽ അവർക്ക് ശരീരം കൊണ്ട് വയ്യ, 90 വയസ്സിലധികമായി. അപ്പോൾ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണെന്ന് തെളിയിക്കുന്നു. ആ മായാപൂരിലെ ഗോവർദ്ധന പർവ്വതത്തെ സൃഷ്ടിച്ചു കൊടുത്തു ആ ചന്ദ്രശേഖരാചാര്യർക്ക് പ്രദർശനം ചെയ്യാനായിട്ട്. അവിടെ രാധാകുണ്ട് സൃഷ്ടിച്ചു, അവിടെ ശ്യാമകുണ്ട് സൃഷ്ടിച്ചു. ഇതൊക്കെ ചൈതന്യ മഹാപ്രഭു സൃഷ്ടിച്ചു. ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണെന്ന് നമുക്ക് കാണിച്ചു തരുന്നു. വൃന്ദാവനം, അത് മായാപൂർ എന്ന് പറയുന്നത് ഗുപ്ത വൃന്ദാവനമാണ്. അത് എന്താണ് ആ രാധാകൃഷ്ണന്മാർക്ക് അത്രയും പ്രിയപ്പെട്ടത്. അപ്പൊ ആ ചന്ദ്രശേഖരാചാര്യർ എന്നൊരു ഭക്തന് വേണ്ടിയിട്ട് ഇതൊക്കെ ചൈതന്യ മഹാപ്രഭു തന്നെ ആ മായാപൂരിൽ സൃഷ്ടിക്കുകയുണ്ടായി. അപ്പോ അങ്ങനെ ഭഗവാനാണെന്നത് വിശ്വരൂപം കാണിക്കുന്നത് അദ്വൈതാചാര്യർക്ക് കാട്ടിക്കൊടുത്തു. നമ്മൾ പഠിച്ചു അല്ലെ, അദ്വൈതാചാര്യരുടെ പ്രാർത്ഥന പ്രകാരമാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ടുള്ളത്. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭു താൻ ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് അദ്വൈതാചാര്യർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയുണ്ടായി, വിശ്വരൂപം കാണിച്ചു.
അപ്പോ പ്രഭുപാദർ പറയുന്നു, നമുക്ക് കലിയുഗത്തിൽ ധാരാളം ആൾക്കാരെ കാണാം, ഞാൻ ദൈവമാണ്, ഈശ്വരനാണ് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പോ നമ്മൾ അങ്ങനെയുള്ള ആ ദൈവത്തിനോട് ചോദിക്കണം, എന്താണ് അങ്ങയുടെ വിശ്വരൂപം ഒന്ന് കാണിച്ചു തരൂ എന്ന്. അങ്ങനെ വിശ്വരൂപം കാണിച്ചു തരുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അദ്ദേഹം ദൈവമാണ്, ഈശ്വരനാണ് അല്ലെ. അല്ലെങ്കിൽ അവരൊക്കെ നമ്മളെ എന്താണ് കബളിപ്പിക്കുന്നതാണ്. നമ്മൾ അവരുടെ വാക്കുകളിലൊക്കെ വിശ്വസിച്ച് നമ്മളും അതേ രീതിയിൽ പ്രവർത്തിക്കും അല്ലെ, അവരുടെ ഉപദേശങ്ങളൊക്കെ കേട്ടിട്ട്. അപ്പോ ഒരിക്കലും ഒരു ഗുരു ഒരിക്കലും ദൈവമാണെന്ന് ഒരിക്കലും പറയില്ല. പ്രഭുപാദരുടെ അടുത്ത് ധാരാളം ആൾക്കാർ ചോദിക്കുകയുണ്ടായി, അങ്ങ് ഭഗവാനാണോ ഈശ്വരനാണോ എന്ന്. പ്രഭുപാദർ പറഞ്ഞു, അല്ല, ഞാൻ ഭഗവാന്റെ ഒരു സേവകനാണ്, സെർവന്റ് ആണ് ഞാൻ, കൃഷ്ണന്റെ ഒരു സേവകന്റെ സേവകനാണ് എന്ന് പറയുകയുണ്ടായി. അപ്പോ ഒരു യഥാർത്ഥ ഗുരു ഒരിക്കലും ഞാൻ ഭഗവാനാണ് എന്ന് പറയില്ല. അപ്പൊ എല്ലാവരും ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭഗവാന്റെ ആ സന്ദേശങ്ങള് പ്രചരിപ്പിക്കാനും എല്ലാവരെയും ഭക്തി സേവനത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാനും ഒക്കെ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ അയക്കുന്നതാണ് ഗുരുവിനെയൊക്കെ അല്ലെ, ഒരിക്കലും ഭഗവാൻ അല്ല അവരും. അപ്പോ വേറെയും കാര്യങ്ങൾ ചെയ്തല്ലേ, ശ്രീകൃഷ്ണ ഭഗവാൻ എന്തൊക്കെ ചെയ്തു? തന്റെ ഇടത് കൈയുടെ ചെറുവിരൽ കൊണ്ട് 7 പകലും 7 രാത്രിയും ആ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തി അല്ലെ. അപ്പൊ ഒരു എന്താണ് ഭഗവാനാണെന്ന് പറഞ്ഞു വരുന്നവർക്ക് അതൊക്കെ സാധിക്കണം അല്ലെ. പിന്നെയോ അവിടെ കാളിയൻ എന്ന വിഷസർപ്പത്തിന്റെ മേലെ നൃത്തം ചെയ്യുകയുണ്ടായി അല്ലെ. അപ്പൊ ഇതൊക്കെ ഭഗവാനാണെങ്കിൽ അതൊക്കെ ചെയ്ത് കാണിച്ചു തരുന്നുണ്ടെങ്കിൽ നമുക്ക് അവര് ഭഗവാനാണെന്ന് വിശ്വസിക്കാം. അപ്പോ അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും അവരെ എന്താണ് വിശ്വസിച്ച് നമ്മളും പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ പഠിച്ചല്ലേ, നമ്മളൊക്കെ എവിടെ എത്തുക? വേറെ ഭഗവാന്റെ ഭജിച്ച് ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യാൻ ഭഗവാൻ പറയുന്നു, യത്വാന നിവർത്തന്റെ തദ്ധാമം പരമാവ, പിന്നീട് ഒരിക്കലും തിരിച്ചു വരാതെ ഭഗവദ്ധാമത്തിൽ എത്തിച്ച് ഗോലോക വൃന്ദാവനത്തിൽ അല്ലെ. അല്ല, നമ്മൾ മറ്റുള്ളവരെയൊക്കെ ആണെങ്കിൽ എന്താണ് ആ ദേവീദേവന്മാരുടെ അവരുടെ ലോകത്തെത്തും അല്ലെ. മറ്റുള്ളവരെയൊക്കെ ആണെങ്കിൽ ആ ഉപരിലോകങ്ങളിലൊക്കെ പോകും. അങ്ങനെ ചെയ്തതിൽ നമുക്കൊരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല അല്ലെ. വീണ്ടും അവിടുന്ന് നമ്മളെ ആ പുണ്യങ്ങളെ ക്ഷയിക്കുമ്പോൾ പുനർജനിക്കണം എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവദ്ധാമത്തിൽ എത്തിച്ചേരുക. അപ്പൊ നമ്മൾ ആ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് അത് പ്രകാരം പ്രവർത്തിക്കുക. അപ്പൊ ഭഗവാനില് വിശ്വാസമില്ലാത്തവർക്കും ഭാവിയിൽ വരുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ വിശ്വരൂപം കാണിച്ചിട്ടുള്ളത് അല്ലെ. ഭക്തന്മാർ ഈ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അവർക്ക് എന്താണ് ഈ ഭഗവാന്റെ ഈ ശ്യാമസുന്ദര രൂപമാണ് ഇഷ്ടമല്ലേ. എന്താണ് ഓടക്കോയിൽ പിടിച്ച് മയിൽപ്പീലി ചൂടി മഞ്ഞപ്പട്ടൊക്കെ എടുത്ത് വൈജയന്തി മാലയൊക്കെ ഇട്ടിട്ടുള്ള ആ ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം അല്ലെ. അതാണ് ഏറ്റവും ആകർഷകമായിട്ടുള്ള ഭക്തന്മാര് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രൂപം. വിശ്വരൂപം ഭയപ്പെടുത്തുന്നതാണ്. അതിനി നമ്മൾ പഠിക്കും. അർജുനൻ തന്നെ പറയുന്നു ഇത് അത്രയും ഭയാനകമാണെന്ന്. അനേക ഭക്തനയന അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാത്യുതായുധം ദിവ്യമാലാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവാമനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ഭഗവാന്റെ ആ വിശ്വരൂപം എന്ന് പറയുന്നത് അതിന് നമുക്ക് എല്ലാറ്റിനെയും കാണാൻ പറ്റും. ശിവനും ഗണപതിയും ബ്രഹ്മാവും എല്ലാ ദേവീദേവന്മാരെയും എല്ലാറ്റിനെയും കാണാൻ പറ്റും അല്ലെ. സൂര്യചന്ദ്രന്മാരെയും കാണാൻ പറ്റും. എല്ലാം ആ വിശ്വരൂപത്തിൽ ഉൾക്കൊള്ളുന്നു. ഭഗവാൻ ആ നേരത്തെ വിഭൂതിയിൽ വിശേഷിപ്പിച്ചല്ലേ കുറെ കാര്യങ്ങൾ, അതൊക്കെ ഭഗവാനിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതൊക്കെ ഇവിടെ ഭഗവാൻ കാട്ടിക്കൊടുക്കുന്നു. അനേകം കൈകൾ അല്ലെ, എല്ലാ കൈകളിലും അനേകം ആയുധങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ആ ഭഗവാന്റെ വിശ്വരൂപം. ദിവി സൂര്യസഹസ്രസ്യ ഭവേത്യുക പതിത യദി ഭാസദൃശീ സാ സ്യാത് ഭാസസ്യ മഹാത്മനഃ. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. ഭഗവാന്റെ ആ വിശ്വരൂപം എന്ന് പറയുന്നത് ആയിരക്കണക്കിന് സൂര്യന്മാര് ഒരേ സമയം ഉദിച്ചപ്പോഴുള്ള പ്രകാശം ആയിരുന്നു. നമുക്കിവിടെ ഒരു സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അതിനെ തന്നെ നമുക്ക് ഉച്ച സമയത്തൊന്നും നോക്കാൻ തന്നെ സാധിക്കില്ല അല്ലെ. അതിന്റെ ചൂടും
എന്താണ് അതിന്റെ പ്രകാശമൊന്നും നമുക്ക് താങ്ങാൻ സാധിക്കുന്നതിലും അധികമാണ് അല്ലെ. അപ്പൊ 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിച്ചതെന്നാണ്. അത്രയും പ്രകാശമാനമായിരുന്നു ഭഗവാന്റെ ആ വിശ്വരൂപം. അർജുന ഉവാച പശ്യാമി ദേവസ്തദേവ ദേഹി സർവാംസ്തദാ ഭൂത വിശേഷ സംഗാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ സർവാനുരഗാംസ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അർജുനൻ ഭഗവാന്റെ ആ വിശ്വരൂപത്തില് എല്ലാ ദേവീദേവന്മാരെയും എല്ലാ ജീവജാലങ്ങളെയും എല്ലാറ്റിനെയും കാണുന്നു. ബ്രഹ്മദേവനെയും ശിവനെയും മറ്റുള്ള ഋഷിമാരെയും ദിവ്യ സർപ്പഗണങ്ങൾ എല്ലാറ്റിനെയും ആ വിശ്വരൂപത്തിലെല്ലാം അടങ്ങിയിരിക്കുന്നു. അനേകബാഹൂദരവക്ത്രനേത്രം പശ്യാമി ത്വാം സർവതോനന്ദരൂപം നാന്തന്ന മദ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, അന്ത്യമോ അന്തമോ കാണുന്നില്ല. ഭഗവാന്റെ എന്താണ് ആ അർജുനൻ നോക്കുമ്പോൾ എല്ലായിടത്തും ഭഗവാനെ കാണാൻ സാധിക്കുന്നു. എല്ലായിടത്തും ഭഗവാന്റെ കൈകളും വായകളും കണ്ണുകളും ഒക്കെയുള്ള ആ രൂപം എല്ലാ ദിക്കിലും കാണാൻ സാധിക്കുന്നു. അത് എവിടെ നിന്നാണ് തുടങ്ങുന്നത്, എവിടെയാ അവസാനിക്കുന്നത്, ഒന്നും കാണാൻ സാധിക്കുന്നില്ല. കിരീടിനം ഗദിനം ചക്രിണം ച തേജോരാശിം സർവദോ ദീപ്തിമന്തം പശ്യാമി ത്വാം ദുർനിരീക്ഷം സമാന്ത ദീപ്താനലാർക്കാത്യുതിമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചുഴപ്പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പോ അർജുനൻ പറയുന്നു, ആ വിശ്വരൂപം അത്രയും നേരത്തെ പറഞ്ഞല്ലേ, 1000 സൂര്യന്മാർ ഒരുമിച്ച് വരുന്ന പോലെ അല്ലെ. അപ്പോ അതുപോലെ തന്നെ അഗ്നിയുടെയും എന്താണ് ആ സൂര്യന്റെ ഒക്കെ പ്രകാശം പോലെ മധ്യാഹ്ന സൂര്യൻ, ഉച്ച സമയത്തുള്ള സൂര്യൻ, ഒരു സൂര്യനെ തന്നെ നോക്കാൻ കഴിയില്ല അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ ആ വിശ്വരൂപം എന്ന് പറയുന്നത് അത്രയും പ്രകാശമാനമായിരുന്നു. അപ്പോ അതിനെ കണ്ടിട്ട് ആ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ്. അത് വ്യക്തമായിട്ട് ശരിക്ക് നോക്കി കാണാൻ സാധിക്കുന്നില്ല, എങ്കിലും കാണാൻ പറ്റുന്ന എല്ലാ ദിക്കിലും ഭഗവാന്റെ ഈ വിശ്വരൂപം. അനാദിമധ്യാന്തമനന്തവീര്യം അനന്തബാഹും ശശിസൂര്യനേത്രം പശ്യാമി ത്വാം ദീപ്തഹുദാശവക്ത്രം സതേജസാ വിശ്വമിദം തപന്തം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീപ്പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നുണ്ട്. നഭസ്പൃശം ദീപ്തമനേകവർണം വ്യാത്താനനം ദീപ്ത വിശാല നേത്രം ദൃഷ്ടാഹിത്വാം പ്രവ്യതിതാന്തരാത്മാ ധൃതിം ന വിന്ദാമി ചമം ച വിഷ്ണു. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോടുകൂടിയും പിളർന്ന വായോടുകൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോടുകൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥനാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. ആമീച്ഛാത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാല സംഘൈ ഭീഷ്മോ ദ്രോണോ സുതപുത്രസ്തദാസോ സഹാസ്മദീയേരഭിയോധമുഖ്യഃ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദ്രംഷ്ടാകരാളാനി ഭയാനകാനി കേചിദിലഗ്നാദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗേ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരെയും അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗം കടന്നു പോവുകയും
ശിരസുകൾ ചതഞ്ഞരിയുന്നു. അപ്പോ അർജുനൻ കാണുന്നു എന്താണ് ആ കൗരവരെല്ലാവരും അല്ലെ, ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, പിന്നെ അവരുടെ കൂടെയുള്ള രാജാക്കന്മാര്, പിന്നെ അർജുനൻ കൊല്ലാനായിട്ട് ഭയപ്പെട്ടിട്ടുണ്ടായിരുന്ന ഭീഷ്മരി, ദ്രോണരി, കർണൻ അല്ലെ, അവരൊക്കെ എന്താണ് ആ ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ ആ വായ്ക്കുള്ളിലേക്ക് എല്ലാവരും കടന്നു പോകുന്നു. ചിലരൊക്കെ ആ പല്ലുകൾക്കിടയിൽ പെട്ടിട്ട് ചിലരുടെ ശിരസുകള് ചതഞ്ഞരയുന്നു. അപ്പൊ അത്രയും ഭീകരമായിട്ടുള്ളതാണ് ആ ഭഗവാന്റെ വിശ്വരൂപം. യഥാ നദീനാം ബഹവോംബുവേഗ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമി നരലോകവീര്യ വിശന്തി വക്രാണ്യപി വിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടക്കുന്നു. അപ്പോ ഇതാണ് നദികളെല്ലാം എവിടേക്കാണ്? സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തും അല്ലെ, അതിനെ തടയാൻ സാധിക്കില്ല. അതേപോലെ ഇതാണ് എല്ലാ ആൾക്കാരും എന്താണ് ആ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ആഖ്യാഹിമേഘോ ഭവാനുഗ്രൂപോ നമോസ്തു ദേവ വരപ്രസീദ വിജ്ഞാതമിച്ഛാമി ഭവാന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയനമേ. ആദിപുരുഷനായ അങ്ങേ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോ ചെന്നിയുടെ പറയുന്നു അല്ലെ, ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടിട്ട് ഭഗവാനെ പ്രണമിക്കുന്നു. എന്താണ് പറയുന്നത്? ആദിപുരുഷനായ അങ്ങേ എനിക്കറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഹൃദേ ത്വാം ന ഭവിഷ്യന്തി സർവേ ഏവ സ്ഥിതോ പ്രത്യനികേഷു യോധഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. അപ്പൊ ഭഗവാനോട് പറയുന്നു, പാണ്ഡവര് സേഫ് ആണല്ലേ, അവര് കൊല്ലപ്പെടില്ല, ബാക്കിയുള്ള എല്ലാവരും കൊല്ലപ്പെടും എന്ന് ഭഗവാനോട് പറയും അല്ലെ. അപ്പോ ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ആ ശരീരം ഉപേക്ഷിച്ചവരല്ലേ, ജീവൻ പിടിഞ്ഞവര്, അവർക്കൊക്കെ മുക്തി ലഭിക്കും അല്ലെ. എന്താണ് നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവാന്റെ ആ സാന്നിധ്യത്തിൽ എന്താണ് അവര് ആ ശരീരം ഉപേക്ഷിക്കുന്നത് കൊണ്ട് തന്നെ അവർക്കൊക്കെ മോക്ഷം ലഭിക്കും. തസ്മാത്തമുത്തിഷ്ഠ യശോലഭസ്യ ജിത്വാ ശത്രുൻഭുക്ഷു രാജ്യം സമൃദ്ധം മയൈവ തേ നിഹതാ പൂർവമേവ നിമിത്രമാത്രം ഭവസവ്യസാജിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതിയെ യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു, നീ കേവലം ഒരായുധമാവുന്നതേ ഉള്ളൂ സവ്യസാജിൻ. ഇപ്പോ അർജുനൻ നേരത്തെ കൊല്ലാൻ ഭയപ്പെട്ടിരുന്നവരെയൊക്കെ ഭഗവാൻ ഇപ്പോഴും കൊന്നു അല്ലെ. ഭഗവാന്റെ ആ വായ്ക്കുള്ളിലേക്ക് അവരൊക്കെ പോകുന്നതായിട്ട് അർജുനനെ കാണാൻ സാധിച്ചു അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനനോട് പറയുന്നു, അരേ ഞാൻ കൊന്നു കഴിഞ്ഞു, നീ ഇനി കേവലം ഒരു ആയുധമാവുന്നതേ ഉള്ളൂ, നിമിത്തം മാത്രമാവുന്നതേ ഉള്ളൂ അല്ലെ. അപ്പോ ഭഗവാൻ എല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി അതിന്റെ ക്രെഡിറ്റ് അല്ലെ വിജയിച്ചിട്ട് എന്താണ് ആ യശസ് നേടാൻ തയ്യാറാകൂ, എന്ത് സമൃദ്ധമായിട്ടുള്ള രാജ്യം ഭരിക്കാനായിട്ട് പറയുന്നു അല്ലെ. ഭഗവാൻ എല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി ഒരു നിമിത്തമായിട്ട് ഒരു ആയുധമായിട്ട് അർജുനൻ അവിടെ പ്രവർത്തിക്കുക മാത്രമേ വേണ്ടൂ എന്ന് പറയുന്നു അല്ലെ. അപ്പോ എന്താണ് നമ്മളും ഒരു നിമിത്തം മാത്രമാണ്, നമുക്ക് പല കഴിവുകളും ഉണ്ടാവും അല്ലെ. ഇതൊക്കെ ആരാണ്? ഭഗവാൻ തരുന്നത് അല്ലെ. അപ്പൊ ഭഗവാനാണ് അതിന്റെ ഒക്കെ ഉടമ അല്ലെ. നമ്മള് ഭഗവാന്റെ കയ്യിലെ വെറും ഒരു ആയുധം മാത്രമാണ്, ഒരു നിമിത്തം മാത്രമാണ് അല്ലെ. നമുക്ക് ഓരോരോ കഴിവുകൾ ഉണ്ടാവും, ഒക്കെ അതൊക്കെ ഭഗവാൻ നമുക്ക് ലഭിക്കുന്നതാ അല്ലെ. അപ്പൊ പ്രഭുപാദർ തന്നെ പറയും, പ്രഭുപാദർ അമേരിക്കയിൽ പോകുമ്പോൾ പ്രഭുപാദർ പറയുകയുണ്ടായി, പ്രാർത്ഥിക്കണ്ടായി ആ ജലദൂതയിൽ വെച്ചിട്ട് അവിടെ അമേരിക്കയിൽ ഇറങ്ങുമ്പോൾ, ഭഗവാന്റെ കയ്യിലെ വെറും ഒരു പാവയാണ് ഞാൻ എന്ന് പറയുകയുണ്ടായി. എനിക്ക് യാതൊരു കഴിവുമില്ല, ഒരു യോഗ്യതയുമില്ല, അങ്ങനെ കയ്യിലെ വെറും ഒരു പാവയാണ് ഞാൻ എന്ന് പ്രഭുപാദർ പറയുകയുണ്ടായി. അപ്പൊ നമ്മളൊക്കെ ഭഗവാന്റെ കയ്യിലുള്ള ഒരു ആയുധം മാത്രമാണ് അല്ലെ. നമ്മുടെ കഴിവ് കൊണ്ടല്ല, ഭഗവാന്റെ കഴിവ് കൊണ്ട്, ഭഗവാനാണ് നമുക്ക്, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നത്.
അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകൃത്യ ജഗത് പ്രവിശ്യാത്യനുരുച്യതേ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഘഃ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഭഗവാന്റെ ഒരു പേര്, വേറൊരു പേരാണ് ഋഷികേശൻ എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അങ്ങയുടെ തിരുനാമകീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങും ഇങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. ഭഗവാനിലെ ഭയപ്പെട്ടിട്ട് അസുരന്മാരൊക്കെ അങ്ങും ഇങ്ങും പായുന്നു അല്ലെ. ഭക്തന്മാരൊക്കെ ഭഗവാന്റെ തിരുനാമ കീർത്തനം ചെയ്യുന്നു. നമ പുരുസ്താദ പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവദയേവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തദോസി സർവ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകിയാൽ അങ്ങ് എല്ലാമാണ്. അപ്പോ അർജുനന് എല്ലാ ദിക്കിലും ആ വിശ്വരൂപത്തിൽ ഭഗവാനെ കാണാൻ സാധിക്കുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഭഗവാനെ പ്രണമിക്കട്ടെ എന്ന് അർജുനൻ പറയുന്നു. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഒക്കെ ആ ഭഗവാനെ പ്രണമിക്കാനായിട്ട് പറയുന്നു. അങ്ങ് ഭഗവാൻ നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകിയാൽ ഭഗവാൻ എല്ലാമാണ് എന്ന് പറയുന്നു. ഇനി അർജുനൻ ഭഗവാനോട് മാപ്പ് പറയുന്നു. അർജുനൻ നമ്മൾ 1-ാമത്തെ അധ്യായത്തിലൊക്കെ കണ്ടു അല്ലെ. ഭഗവാനോട് എന്താ പറയുന്നത്? രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്തിലായിട്ട് രഥം സ്ഥാപിക്കല്ലെ. സേനയോറുപയോർ മധ്യ രഥം സ്ഥാപയമേച്ചുത എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഓർഡർ ഇടുന്ന പോലെയാണ് അല്ലെ. ഒരു എന്താണ് ഒരു അങ്ങനത്തെ ഒരു മനോഭാവത്തോടെ, എന്താണ് അർജുനന്റെ സുഹൃത്തായിട്ട് മാത്രമാണ് അപ്പോൾ കാണുന്നുള്ളൂ അല്ലെ. ഭഗവാനായിട്ട് കാണുന്നില്ല. അർജുനന്റെ സുഹൃത്ത എന്ന നിലയിലാണ് പറയുന്നത് അല്ലെ. 2 സേനയുടെ മധ്യത്തിൽ രഥം സ്ഥാപിതക്കു എന്നൊക്കെ പറയുന്നല്ലേ. അപ്പോഴങ്ങനെ ഒക്കെ പറഞ്ഞു. പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചു അല്ലെ, ആ വിഷമഘട്ടത്തില് ഭഗവാനെ ശരണം പ്രാപിക്കുന്നല്ലേ. ഭഗവാനോട് ശ്രേയസ്കരമായിട്ടുള്ളത് പറഞ്ഞു തരാനൊക്കെ ആവശ്യപ്പെടുന്നു. പിന്നീട് അർജുനന്റെ ഇതൊക്കെ മാറി അല്ലെ. അപ്പോൾ അർജുനൻ വീണ്ടും അതിനൊക്കെ മുന്നേ ചെയ്തു പോയിട്ടുള്ള എല്ലാറ്റിനുമായിട്ട് മാപ്പ് പറയുന്നു. സഖേതി മത്വാ പ്രസവം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി ആജാനത മഹിമാനം തവേതം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസനഭോജനേഷു ഏകോദവാപ്യച്യുത സത്സമശ്യം തത്ക്ഷാമയേതാമഹമഹപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാത്തെ സുഹൃത്തെന്നു മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അർജുനൻ ഭഗവാനോട് എല്ലാറ്റിനുമായിട്ട് മാപ്പ് ചോദിക്കുന്നു അല്ലെ. എന്താണ്? അർജുനൻ പലപ്പോഴും ഒരു സുഹൃത്ത് എന്ന നിലയിലാണ് പെരുമാറിയിട്ടുള്ളത് അല്ലെ. അതുകൊണ്ട് തന്നെ എന്താണ് ഭഗവാനെ എന്താണ് കൃഷ്ണ, യാദവ, ചങ്ങാതി എന്നൊക്കെയാണ് വിളിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ അങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത്. ആൾക്കാരുടെ കൂട്ടത്തിലിരിക്കുമ്പോഴും അല്ലെ, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ കുഴപ്പമില്ല അല്ലെ, ഭഗവാനും അർജുനനും മാത്രമേ. എന്നാലും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോൾ പോലും തന്റെ ഒരു സുഹൃത്ത് എന്ന നിലയിലൊക്കെയാണ് പെരുമാറിയിട്ടുള്ളത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങയെ പലപ്പോഴും അങ്ങനെ ബഹുമാനിക്കാത്ത പെരുമാറിയിട്ടുണ്ട്, അപഹസിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ മാപ്പ് പറയുന്നു അർജുനൻ ഇവിടെ. അച്യുത എന്ന് വിളിക്കുന്നു അല്ലെ ഭഗവാൻ ഒരിക്കലും ച്യുതി ഇല്ലാത്തതാണ്, വീഴ്ച പറ്റാത്തതാണ് അല്ലെ. ഓ, മറ്റുള്ളവർക്കൊക്കെ വീഴ്ച പറ്റും. അപ്പോ ഒരിക്കലും ച്യുതി പറ്റാത്ത ഭഗവാൻ എന്താണ് അർജുനന്റെ വീഴ്ചകളൊക്കെ, അതിനൊക്കെ പിഴകളൊക്കെ പൊറുക്കാനായിട്ട് മാപ്പ് ചോദിക്കുന്നു. അതൊക്കെ എന്താണ് മാപ്പാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അർജുനൻ പലപ്പോഴും അങ്ങനെ പെരുമാറിയിട്ടുണ്ട്. എന്താണ് ഒരിക്കലും യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്കറിയാം അല്ലെ, ഭഗവാൻ എന്താണ് രഥം കുതിരയെ തളിക്കാനായിട്ട് അവിടെ രഥത്തിന്റെ മുന്നിലാണ് ഉണ്ടായിരിക്കുക അല്ലെ. ഭഗവാൻ അവിടെ ഇരുന്നിട്ടാണ് രഥം നിയന്ത്രിക്കുന്നത് അല്ലെ. അർജുനൻ പുറകിൽ നിന്നിട്ടാണ് യുദ്ധം ചെയ്യുന്നത്, അസ്ത്രങ്ങൾ അയക്കുന്നത് അല്ലെ. അപ്പോ
അർജുനന്റെ കയ്യില് ഒരു കയ്യില് ഗാണ്ഡീവമുണ്ട് അല്ലെ, മറ്റു കയ്യിൽ അസ്ത്രവും ഉണ്ടായിരിക്കും അല്ലെ. അപ്പോഴേ അവിടെ നിന്നിട്ട് യുദ്ധം ചെയ്യുമ്പം പലപ്പോഴും ഒരിക്കല് അർജുനന് പോകേണ്ടത് ഇടതുഭാഗത്തായിരുന്നു പോകേണ്ടത്. എന്നാൽ ഭഗവാനോട് പറയുമ്പോൾ അർജുനന്റെ അടുത്ത് തെറ്റിപ്പോയി. അർജുനൻ പറഞ്ഞു, രഥം വലത്തോട്ട് കൊണ്ടുപോകും കൃഷ്ണ എന്ന് പറഞ്ഞു. ഭഗവാനും വലത്തോട്ട് കൊണ്ടുപോയി. യഥാർത്ഥത്തിൽ പോകേണ്ടിയിരുന്നത് ഇടത്തോട്ടായിരുന്നു. വീണ്ടും പറഞ്ഞു, രഥം വലത്തോട്ട് കൊണ്ടുപോകുക എന്ന് അർജുനൻ പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ഞാൻ വലത്തോട്ട് തന്നെയാണെന്ന് പറഞ്ഞു. ഉടനെ വീണ്ടും അർജുനൻ ഭഗവാനെ ചവിട്ടിക്കൊണ്ട് പറഞ്ഞു, രഥം വലത്തോട്ട് പോട്ടെ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നിനക്ക് പോകേണ്ടത് ഇടത്തോട്ടാണല്ലേ, എന്നാൽ നീ വലത്തോട്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പോയി എന്ന് പറഞ്ഞിട്ട് ഇടത്തോട്ടേക്ക് പോവുകയുണ്ടായി. അപ്പൊ അങ്ങനെ പലപ്പോഴും അങ്ങനെ വേണ്ട രീതിയിൽ ഭഗവാനാണെന്ന പരിഗണനയില്ലാതെ പെരുമാറിയിട്ടുണ്ട്. അപ്പൊ എല്ലാറ്റിനുമായിട്ട് ഇവിടെ ഭഗവാനോട് മാപ്പ് ചോദിക്കുന്നു. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാ തേജോമയം വിശ്വമന്തമാദ്യം യന്മേ തദന്യേന ന ദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അർജുനനിപ്പം കാണിച്ച തരത്തിലുള്ള ആ വിശ്വരൂപം ആരും മുമ്പ് കണ്ടിട്ടില്ല എന്ന് പറയുന്നത് അല്ലെ. ഭഗവാൻ ചെറിയ ചെറിയ രീതിയിലുള്ള വിശ്വരൂപമൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രയും ഭയപ്പെടുത്തുന്ന ആ വിശ്വരൂപം അർജുനന് മാത്രമായിട്ടാണ് കാണിച്ചിട്ടുള്ളത് അല്ലെ. നമുക്കറിയാം, ആ കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിന്റെ മുന്നേ തന്നെയായിട്ട് സന്ധി സംഭാഷണത്തിനായിട്ട് ഭഗവാൻ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. ധൃതരാഷ്ട്ര കൊട്ടാരത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പാണ്ഡവരുടെ ഒരു ദൂതനായിട്ട് ഈ യുദ്ധം ഒഴിവാക്കാനായിട്ട് അല്ലെ. പലപ്പോഴും പലരും വിമർശിക്കുന്നവരൊക്കെ പറയുന്ന കേൾക്കാം, ഭഗവാൻ എന്തിനാണ് ഈ യുദ്ധമൊക്കെ ഉണ്ടാക്കിയത്, ഇതൊക്കെ ഒഴിവാക്കിക്കൂടെ എന്ന് അല്ലെ. ആ ഭഗവാൻ തന്നെ പരമദിവ്യോത്തമ പുരുഷനായിരിക്കുന്ന ഭഗവാൻ, ആ ഗോലോക വൃന്ദാവനത്തിലുള്ള സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ഒരു ദൂതനായിട്ട്, പാണ്ഡവരുടെ ഒരു ദൂതനായിട്ട് ധൃതരാഷ്ട്ര കൊട്ടാരത്തിൽ പോയിട്ട് അവരോട് അപേക്ഷിക്കുകയുണ്ടായി. അത്രയും ഈ യുദ്ധം നിങ്ങൾ ഒഴിവാക്കണം, പാണ്ഡവർക്ക് അർഹതപ്പെട്ട ഈ രാജ്യത്തിന്റെ പകുതിയെങ്കിലും നിങ്ങൾ നൽകണം, അത് സാധിക്കില്ലെങ്കിൽ ഒരു 5 ടൗണെങ്കിലും നൽകണം, അതും സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഒരു 5 ഗ്രാമങ്ങളെങ്കിലും നൽകണം, അതും തീരെ തരാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. എന്നാൽ ഒരു വീട് വെക്കേണ്ട സ്ഥലം, ഒരു വീട്, അതിന് അത്രയെങ്കിലും സ്ഥലം അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അവരൊക്കെ ധൃതരാഷ്ട്രവും ദുര്യോധനും, പ്രത്യേകിച്ച് ദുര്യോധനും ശകുനിയൊക്കെ പാണ്ഡവർക്ക് ഒരു സൂചി കുത്താനുള്ള സ്ഥലം പോലും ഇവിടെ കൊടുക്കില്ല എന്നുള്ള വാശിയായിരുന്നു. അപ്പോഴങ്ങനെ അത്രയും വാശി പിടിച്ചത് കൊണ്ടാണ് യുദ്ധം അനിവാര്യമായിട്ടുള്ളത് അല്ലെ. അവിടെ അധർമ്മം, ഭഗവാൻ പറയുന്നത്, അധർമ്മം ഇല്ലാതെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ ഭഗവാൻ അവതരിക്കുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ ആ ധർമ്മത്തിന് ചുതി സംഭവിക്കുമ്പോൾ ഭഗവാൻ അവതരിക്കുന്നത്. അപ്പോ യുദ്ധം അതുകൊണ്ട് ആ ധൃതരാഷ്ട്രം തന്നെ ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളതാണ് കൗരവരി. അപ്പോഴവിടെ ആ ദൂതനായിട്ട് പോയപ്പോഴേ അവിടെ വെച്ചിട്ട് ഭഗവാനെ അപായപ്പെടുത്താനായിട്ട് നോക്കുകയുണ്ടായി. ഭഗവാൻ ഒരു സിംഹാസനം ഒരുക്കിയിട്ട് അതിന്റെ അടിയിൽ അസുരന്മാരെയൊക്കെ നിർത്തിയിട്ട് ഭഗവാനെ വിളിച്ചിട്ട് അങ്ങനെ അപായപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയുണ്ടായി. അപ്പോഴും ഭഗവാൻ വിശ്വരൂപം അവിടെ വെച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ദുര്യോധനൊക്കെ അവരൊക്കെ ഭയപ്പെട്ടു. എന്നാൽ ഇത്രയും ഭയാനകമായിട്ടുള്ളതായിരുന്നില്ല. അപ്പൊ ഇപ്പം കാണിച്ചിട്ടുള്ളതാണ് അല്ലെ. നമ്മളിപ്പോ കണ്ടു കൗരവരും എല്ലാവരും, എല്ലാ രാജാക്കന്മാരും എല്ലാവരും ആ വിശ്വരൂപത്തിന്റെ വായ്ക്കുള്ളിലേക്ക് പോകുന്നു അല്ലെ, അഗ്നി തുപ്പുന്നു. അത്രയും ഭയാനകമായിട്ടുള്ളത് അത് മുന്നേ വേറെ ആരും കണ്ടിട്ടില്ല. ഏവം രൂപം ശക്യമഹം ലോകേ ദ്രഷ്ടും തദന്യേന കുരു പ്രവീര. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. ഭഗവാനോട് പറയുന്നു, അർജുനനിപ്പം കാണിച്ചു കൊടുത്തിട്ടുള്ള ആ വിശ്വരൂപം വേറെ ആരും ഇതുവരെ കണ്ടിട്ടില്ല അല്ലെ. വേദങ്ങൾ കുറെ പഠിച്ചത് കൊണ്ടോ അല്ലെ യജ്ഞങ്ങൾ കുറെ അനുഷ്ഠിച്ചത് കൊണ്ടോ ദാനം ചെയ്തത് കൊണ്ടോ തപസ് ചെയ്തത് കൊണ്ടൊന്നും പുണ്യകർമ്മങ്ങൾ കൊണ്ടൊന്നും ഭൗതിക ലോകത്തിലെ ആർക്കും ഈ വിശ്വരൂപം, ഭഗവാന്റെ ഈ രൂപം ദൃശ്യമാവില്ല എന്ന് ഭഗവാനോട് പറയുന്നു.
മനാപുനസ്തം തദേവ മേ രൂപമിതം പ്രവശ്യ. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അർജുനൻ ഭയപ്പെട്ടത് കൊണ്ട് തന്നെ ഇപ്പം ഭഗവാൻ ആ വിശ്വരൂപം മാറ്റിയിട്ട് പിന്നീട് ആ അർജുനൻ ആഗ്രഹിക്കുന്ന രൂപം കാണിച്ചു കൊടുക്കുന്നു. സഞ്ജയ വാച ഇത്യർജുനം വാസുദേവസ്തദോക്താ സ്വകം രൂപം ദർശയാമാസ ഭൂയ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപുർമഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു, ഇങ്ങനെ അർജുനോട് പറഞ്ഞിട്ട് പരമദിവ്യത്വം പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. അപ്പോ വിശ്വരൂപം കാണിച്ചതിന് ശേഷം പിന്നീട് ചതുർഭുജ രൂപം കാണിച്ചു കൊടുക്കുന്നു. പത്മങ്ങൾ പിടിച്ചിട്ടുള്ള. പിന്നീട് ഭീതിതനായിരുന്ന അർജുനനെ ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ ഭഗവാന്റെ സാധാരണ രൂപം എന്ന് പറയുന്നത് 2 കൈകളോട് കൂടിയിട്ടുള്ള ആ രൂപമാണ് അല്ലെ. അത് അർജുനന് കാണിച്ചു കൊടുക്കണ്ടായി. ആദ്യം വിശ്വരൂപം കാണിച്ചു, പിന്നീട് 4 കൈകളുടെ രൂപം കാണിച്ചു, പിന്നീട് 2 കൈകളോട് കൂടിയിട്ടുള്ള രൂപം കാണിച്ചു കൊടുത്തു അല്ലെ. യഥാർത്ഥ രൂപത്തില് പിന്നീട് അർജുനന്റെ മുന്നിൽ പ്രത്യക്ഷമായി അല്ലെ. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ 2 കൈകളുള്ള രൂപത്തിൽ നിന്നാണ് എല്ലാ ഭഗവാന്റെ അവതാരങ്ങളും എല്ലാ വിസ്തരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. 2 കൈകളുള്ള രൂപത്തിൽ നിന്നാണ് ഈ 4 കൈകളുള്ള രൂപം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ അനേകം കൈകളും മുഖങ്ങളും ഒക്കെ കൂടിയിട്ടുള്ള വിശ്വരൂപം ഒക്കെ ഉണ്ടായിട്ടുള്ളത് ഈ 2 കൈകളുള്ള രൂപത്തിൽ നിന്നാണ് അല്ലെ. ചില ആളൊക്കെ വിശ്വരൂപത്തിനെ അതിനെ ആണ് പ്രകീർത്തിച്ച് പറയുക, അതിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത് എന്നല്ലേ. അതിൽ നിന്നാണ് എല്ലാ ദേവന്മാരും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഭഗവാന്റെ ആ വിശ്വരൂപത്തിൽ നിന്ന് ഭഗവാനിൽ നിന്നാണെന്ന് ഭഗവാൻ കാണിച്ചിരുന്നു അല്ലെ. എന്നാലേ ആ വിശ്വരൂപവും ഉണ്ടായിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. 2 കൈകളോട് കൂടിയിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. ശ്രീ ഭഗവാനുവാച സുദൃശ്യമിദം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാ അപ്യസ്യ രൂപസ്യ നിത്യം ദർശന കാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പോ ഭഗവാൻ ഇപ്പോഴും കാണിച്ചിട്ടുള്ള ആ 2 കൈകളോടുള്ള രൂപം അത് എല്ലാവർക്കും അങ്ങനെ കാണാൻ സാധിക്കില്ല എന്ന് പറയുന്നു. ദേവന്മാർ പോലും ഈ ഇങ്ങനെയുള്ള ഭഗവാന്റെ ഈ പ്രിയപ്പെട്ട രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ ഗോലോക ചാർട്ട് കാണിക്കുമ്പോൾ പറഞ്ഞു അല്ലെ, ദേവന്മാർക്കൊക്കെ അവർക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരെവിടെയാ പോകുന്നത്? 4 കൈകളുള്ള ആ വിഷ്ണു രൂപത്തിന്റെ അടുത്ത് പോയിട്ടാ പറഞ്ഞത് അല്ലെ. പാൽക്കടലിൽ പോയിട്ട് ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്ത് പോയിട്ടാ പരാതിയൊക്കെ പറഞ്ഞു. അവർക്ക് നേരിട്ട് ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാൻ സാധിക്കില്ല അല്ലെ. 2 കൈകളുള്ള ശ്യാമസുന്ദര രൂപം അവിടെ ഗോലോക വൃന്ദാവനത്തിലാണുള്ളത് അല്ലെ. അപ്പോഴേ ഭഗവാൻ എന്താണ് ദേവകിക്കും വസുദേവർക്കും പുത്രനായിട്ട് അവിടെ വൃന്ദാവനത്തിലെ ഗോകുലത്തിലെ അവർക്ക് പുത്രനായിട്ട് അവിടെ ദേവന്മാരൊക്കെ കാണാനായിട്ട് പോവുകയുണ്ടായി. അവിടെ പിന്നീട് യശോദാമാതാവിന്റെ അടുത്തേക്ക് മാറ്റിയത് അതൊക്കെ നമുക്കറിയാം അല്ലെ. അപ്പൊ യശോദാമാതാവിന്റെ അടുത്തേക്ക് നന്ദമഹാരാജാവിന്റെ കൊട്ടാരത്തിൽ യശോദാമാതാവിന്റെ അടുത്തേക്കും ദേവന്മാരൊക്കെ കാണാനായിട്ട് വരികയുണ്ടായി. ഒരിക്കലും ശിവൻ തന്നെ അവിടേക്ക് പോവുകയുണ്ടായി ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട്. അപ്പോഴേ ധാരാളം അസുരന്മാരെയൊക്കെ കംസൻ അയക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് ആരെയും അങ്ങനെ ഉണ്ണിക്കണ്ണൻ ഭയപ്പെടുന്ന രൂപത്തിലുള്ള ആരെയും അവിടേക്ക് കയറ്റിവിട്ടിരുന്നില്ല. അപ്പോഴവിടെ ശിവനും വന്നു. അപ്പോഴേ യശോദാമ്മയൊക്കെ കരുതി ഇത് കംസൻ അയച്ചിട്ടുള്ള ആരോ അസുരന്മാരാണെന്ന് കരുതിയിട്ട് അവിടെ
ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട് അനുവാദം നൽകിയില്ല. മഹാദേവൻ അവിടെ നിന്നും കുറച്ച് ദൂരമൊക്കെ ആയിട്ട് പിന്നീട് തിരിച്ചുപോയി. അപ്പൊ അതിനുശേഷം ഉണ്ണിക്കണ്ണൻ ഒരേ കരച്ചിൽ, നിർത്താതെ കരഞ്ഞു. അപ്പൊ അവിടെയുള്ള രാജാവിന്റെ സഹായികളൊക്കെ അവരൊക്കെ വന്നിട്ട് പറഞ്ഞു, അവിടെയുള്ള വിദ്വാൻമാരൊക്കെ പറഞ്ഞു, ഇവിടെ കുട്ടി ഇങ്ങനെ നിർത്താതെ കരയുന്നത് കുട്ടിക്ക് ഇഷ്ടപ്പെടാത്ത എന്തോ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, എന്തോ നടന്നിട്ടുണ്ട്, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കും. യശോദാമ്മ പറഞ്ഞു, എന്താണ് ആ ജടയും കഴുത്തിൽ പാമ്പും ഇതൊക്കെ ആയിട്ട് ഒരാൾ വന്നിരുന്നു ശിവന്റെ രൂപത്തില്. ഞാൻ കംസന്റെ കംസൻ അയച്ചിട്ടുള്ള ആരവാണെന്ന് വിചാരിച്ചിട്ട് ഉണ്ണിക്കണ്ണനെ കാണാൻ അനുവാദം കൊടുക്കാതെ മടക്കി അയച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോ അത് എന്നാൽ അവര് പറഞ്ഞു, അതുകൊണ്ടാണ് ഉണ്ണിക്കണ്ണൻ കരച്ചിൽ നിർത്താതെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരണം, എന്നാലേ ഉണ്ണിക്കണ്ണന്റെ കരച്ചിൽ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ആൾക്കാരെ അയച്ചിട്ട് മഹാദേവനെ വീണ്ടും കൊട്ടാരത്തിലേക്ക് തിരിച്ചു വിളിക്കുകയുണ്ടായി. അപ്പോ മഹാദേവൻ അത്രയും ഭഗവാനെ കാണാനായിട്ട്, ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട് ആഗ്രഹിച്ച് അവിടെ വന്നതായിരുന്നു. എന്നിട്ടും യശോദാമ്മ പറഞ്ഞു, കാട്ടിത്തരാം, എന്നാലേ കുട്ടി ഭയപ്പെട്ടു പോകും. എന്റെ കുട്ടി ഭയപ്പെടല്ലേ, നമ്മൾ പറഞ്ഞു ഉണ്ണിക്കണ്ണൻ യശോദാമ്മക്ക് വാത്സല്യ ഭാവമാണ്, തന്റെ കൊച്ചു കുട്ടിയായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് തന്നെ കുട്ടി ഭയപ്പെട്ടു പോകും. ഈ പാമ്പിനെയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാല് കുട്ടി ഭയപ്പെടും, അതുകൊണ്ട് തൂണിന്റെ മറവിൽ നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു തൂണിന്റെ മറവില് അവിടെ ശിവനോട് നിൽക്കാൻ പറയും. അവിടെ ഒരു പാത്രത്തിൽ ഒരു ഉരുളിയില് വെള്ളം നിറച്ചിട്ട് അതില് ഉണ്ണിക്കണ്ണനെ യശോദാമ്മ അതിന്റെ അടുത്തായിട്ട് നിന്നിട്ട് അതിലുള്ള ആ വെള്ളത്തില് ഭഗവാന്റെ രൂപം ദർശിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അനുവാദം കൊടുക്കുകയുണ്ടായി, അങ്ങനെ കാണുകയുണ്ടായി. അപ്പോഴേ അത്രയും ദേവന്മാരൊക്കെ കാണുവാൻ ആഗ്രഹിക്കുന്നതാണ് ഭഗവാന്റെ രണ്ട് കൈകളോട് കൂടിയിട്ടുള്ള ശ്യാമസുന്ദര രൂപം. അപ്പൊ അങ്ങനെ ആ ശിവനെ അങ്ങനെ ദർശനം കിട്ടിയപ്പോൾ പിന്നീട് ഉണ്ണിക്കണ്ണൻ കരച്ചിലൊക്കെ നിർത്തുകയുണ്ടായി. നാഹം വേദിർന തപസാ നദാനേന ചേജയാ ശക്യ ഏവം വിദോ ദ്രംഷ്ടും ദൃഷ്ടവാനസി മാമ്യത. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാവുന്നു. ഭഗവാൻ ഇപ്പൊ പറഞ്ഞിട്ടുള്ള രണ്ട് കൈകളോടുള്ള ശ്യാമസുന്ദര രൂപം ഇവിടെ ഭഗവാൻ പറയുന്നു, വേദാധ്യയനം, വേദങ്ങൾ പഠിച്ചത് കൊണ്ടോ അല്ലെ കുറെ തപസ്സുകൾ ചെയ്തത് കൊണ്ടോ അല്ലെ കുറെ ദാനങ്ങളും യജ്ഞങ്ങളൊന്നും നടത്തിയാലോ കൈവരാവുന്നതല്ല, ആ രൂപം കാണാൻ സാധിക്കില്ല എന്ന് പറയുന്നു. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാവുന്നത്. പിന്നെ എങ്ങനെയാണ് നമുക്ക് ആ ഭഗവാന്റെ രൂപം പ്രത്യക്ഷമാവാൻ സാധിക്കുക? ആർക്കാ അറിയാം? ആരാ ഉത്തരം പറയുന്നത്? ഇങ്ങനെ ഇതൊന്നും ചെയ്താലേ അൺമ്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞോളൂ. ഇതൊന്നും ചെയ്താൽ കാണാൻ സാധിക്കില്ല എന്ന്. എങ്ങനെയാ പറ്റുക? അതെ, ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ കാണാനും മനസ്സിലാക്കാനും ഒക്കെ സാധിക്കൂ. ഭഗവാൻ പറയുന്നു, ഭക്തിയാമാം അഭിജാതനാദി, ഭക്തിയിൽ കൂടി മാത്രമേ ഭഗവാന്റെ ഈ രൂപം കാണാനും മനസ്സിലാക്കാനും ഒക്കെ സാധിക്കും. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഭക്ത്യാ ത്വനന്യയാ ശക്യാ ഹമേവം വിദോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനും കഴിയൂ. അപ്പോ ഭഗവാന്റെ ഭഗവാനിൽ അചഞ്ചലമായ ഭക്തി, ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ ഇങ്ങനെയുള്ള ഈ ശ്യാമസുന്ദര രൂപത്തില് നേരിട്ട് കാണാനും അറിയാനും ഒക്കെ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നത് അല്ലെ. ഭഗവാന്റെ ലീലകൾ അത് അത്രയും നിഗൂഢമായിട്ടുള്ളതാ. അതിലൊക്കെ നമുക്ക് മനസ്സിലാക്കും അറിയൊക്കെ വേണ്ടിക്കലേ ഈ ഭക്തിയിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. അല്ലാതെ നമ്മുടെ ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യം വെച്ചിട്ടോ അറിവ് വെച്ചിട്ടോ ഒന്നും ഒരിക്കലും ഭഗവാനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനോ അറിയാനോ ഒന്നും സാധിക്കില്ല അല്ലെ. ബ്രഹ്മാവ് പോലും പറയുന്നു, 4 തലയുള്ള ബ്രഹ്മാവ് പോലും പറയുന്നു, എനിക്ക് ഭഗവാനെ കുറിച്ച് ഒന്നും മനസ്സിലായിട്ടില്ല, ഒന്നും അറിയില്ല എന്ന് പറയുന്ന ആ ബ്രഹ്മവിമോഹന ലീല കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ആ വൃന്ദാവനത്തിലുള്ള മനോഹരമായിട്ടുള്ള ശ്യാമസുന്ദര രൂപമാണിത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഒരു ചെറിയ ലീലയെ കൂടി പറയാം.
അപ്പൊ വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണരൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ മനോഹരമായിട്ടുള്ള ഭഗവാന്റെ ഒരു രൂപം കാണാം. ആർക്കാണ് ഇത് അറിയാ? ഇത് എവിടെയുള്ളതാണ്, ഏത് ക്ഷേത്രത്തിലുള്ളതാണെന്ന് അറിയുന്നവർക്ക് ഉത്തരം പറയാം. ആർക്കറിയാം? ഹരേ കൃഷ്ണ. ഗീത മാതാജി. തിരുപ്പതി ക്ഷേത്രത്തിലത്തെ അല്ല, തെറ്റിപ്പോയല്ലോ. രശ്മി മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ. രശ്മി മാതാജി. ഹരേ കൃഷ്ണ. ആരാ പറയുന്നേ? പറഞ്ഞോളൂ, ആരാണ്? ഹരേ കൃഷ്ണ. ഉടുപ്പി ശ്രീകൃഷ്ണൻ. അതെ, ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ തിരുപ്പതി ഭഗവാൻ എന്താണ് നേരത്തെ പറഞ്ഞില്ലേ, 4 കൈകളുള്ള രൂപത്തിലാണ്. ശംഖ് ചക്ര ഗദ ഒക്കെ പിടിച്ചിട്ടല്ലേ. ഇത് 2 കൈകളുള്ള രൂപമാണ്. എന്നാൽ ഭഗവാന്റെ കയ്യില് ഓടക്കുഴലിടെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല അല്ലെ. അതിന് പകരം എന്താണ് ആ തൈര് കടിയുന്ന ഇത് എന്താണ്, അതിനെന്താ പറയാ, തൈര് കടിയുന്ന ആ കടക്കൂല്, അതാണ് ഉള്ളത്. തൈര് കടിയുന്ന ആ ഇത് മരത്തിന്റെ അതാണ് കയ്യിൽ പിടിച്ചിരിക്കുന്നത്. അതൊരു ലീലയുടെ ഭാഗമാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചുരുക്കി പറയാം. അപ്പോ ഈ രൂപം, ഭഗവാന്റെ ഈ മനോഹരമായിട്ടുള്ള രൂപം ദ്വാരകയിലെ രുക്മിണി ദേവി പൂജിച്ചിരുന്നതാണ് ഭഗവാന്റെ ഈ വിഗ്രഹം എന്ന് പറയുന്നത്. അപ്പോ ആ ഭഗവാന്റെ ലീലകൾ അവസാനിച്ചപ്പോൾ ആ ദ്വാരക സമുദ്രത്തിലേക്ക് താഴെ പോയി അല്ലെ. ഭഗവാൻ തന്നെ താഴ്ത്തിയതാണ് ആ ഭഗവാന്റെ ലീലകൾ കഴിഞ്ഞപ്പോൾ. അപ്പോഴേ ആ സമയത്ത് ആ ഭഗവാനെ അവിടെ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളൊക്കെ അവിടെ ഗോപിചന്ദനത്തിലൊക്കെ പൊതിഞ്ഞിട്ട് പല സ്ഥലത്തുമായിട്ട് അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഉദ്ധവരോടൊക്കെ പറഞ്ഞിട്ട് അവസാനം അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴങ്ങനെ രുക്മിണി ദേവി പൂജിച്ചിട്ടുള്ളതാണ് ഈ ഭഗവാന്റെ വിഗ്രഹം. അത് അവിടെ ഇവിടെ ഉടുപ്പിയിലെത്തിയതിന് പിന്നില് ഒരു ഭഗവാന്റെ ഒരു ലീലയുണ്ടായിരുന്നു. നമ്മുടെ പരമ്പരയിലുള്ള 5ാമത്തെ ആചാര്യനാണ് മധ്വാചാര്യർ എന്ന് പറഞ്ഞു അല്ലെ. മധ്വാചാര്യർ സ്ഥാപിച്ചിട്ടുള്ളതാണ് ഉടുപ്പി ക്ഷേത്രം. മധ്വാചാര്യർ വായുദേവന്റെ തന്നെ അവതാരമാണ്. ഒരിക്കലും മധ്വാചാര്യർ അവിടെ ആ ഉടുപ്പി ക്ഷേത്രത്തിന് അടുത്തായിട്ടുള്ള ആ കടപ്പുറത്ത് അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു കപ്പല്, ചരക്ക് കപ്പല് അവിടെ കാറ്റിലും തിരയിലൊക്കെ പെട്ടിട്ട് അതിങ്ങനെ നിയന്ത്രണം വിട്ടിട്ട് മറിയാവുന്ന അവസ്ഥയിലായി. ബാലൻസ് കിട്ടാതെ അങ്ങനെ കടല് മറിയുന്ന ഒരവസ്ഥയിൽ എത്തുകയുണ്ടായി. ആ സമയത്ത് അവിടെ നിന്നും ആ മധ്വാചാര്യർ തന്റെ ഉത്തരീയം അദ്ദേഹം പുതച്ചിട്ടുള്ള ആ ഷോൾ എടുത്തിട്ട് ചുഴറ്റി എറിയുകയുണ്ടായി ആ കപ്പലിന്റെ നേർക്ക്, ആ ദിശയിലേക്ക്. അങ്ങനെ ആ കാറ്റിനെ നിയന്ത്രിച്ചു. വായുദേവന്റെ അവതാരമാണ് മധ്വാചാര്യർ. അതുകൊണ്ട് തന്നെ അത് സാധിക്കും. അങ്ങനെ ആ കാറ്റിനെ നിയന്ത്രിച്ചിട്ട് ആ കപ്പലിനെ അവിടെ രക്ഷപ്പെടുത്തുകയുണ്ടായി. ആ കപ്പല് അവിടേക്ക് അടുക്കുകയുണ്ടായി. ആ കപ്പലിലുള്ളവർ കാണുന്നു മധ്വാചാര്യർ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അവരവിടെ കരയിൽ അവിടെ അടുപ്പിക്കുകയും അവിടെ വന്നിട്ട് മധ്വാചാര്യരോട് നന്ദി പറഞ്ഞിട്ട് പ്രണമിക്കുകയൊക്കെ ചെയ്തു. പറഞ്ഞു, നിങ്ങള് എന്താണ് ദ്വാരകയിൽ നിന്നും വേറെ സ്ഥലങ്ങളിലേക്കെല്ലാം ധാരാളം വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ കയറ്റിയിട്ട് വിൽപ്പനക്കായിട്ട് പോകുന്നതായിരുന്നു, കച്ചവടത്തിനായിട്ട്. അപ്പൊ അത് മറിയുകയാണെങ്കിൽ എത്രയോ കോടികളുടെ നഷ്ടം അവർക്കുണ്ടാവും. എന്നാലേ മധ്വാചാര്യർ അതിനെ രക്ഷപ്പെടുത്തി. അപ്പൊ അത്രയും ഇതായിട്ടുള്ള വസ്തുക്കൾ ഉള്ളത് കൊണ്ടല്ല അല്ലെ, അത് നമ്മൾ ഇപ്പൊ ഇതാക്കും. എന്താണ് അത് അങ്ങനെ അവിടെ അതിനെ രക്ഷപ്പെടുത്തി. അങ്ങനെ അവര് നന്ദി പറഞ്ഞു, നിങ്ങള് സഹായിച്ചത് കൊണ്ട് ഞങ്ങള് രക്ഷപ്പെട്ടു, നമ്മുടെ ജീവനും വസ്തുക്കളും ഒക്കെ തിരിച്ചു കിട്ടി എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ എന്തെങ്കിലും പാരിതോഷികമായിട്ട് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആചാര്യന്മാർ അവരൊന്നും യാതൊരു ഭൗതികമായിട്ടുള്ള വസ്തുക്കളും അവരൊന്നും അതിനൊന്നും ആശ്രയിക്കുന്നില്ല. നമ്മൾ പഠിച്ചാൽ ചിന്താമണിക്കല്ല് തന്നെ ഉണ്ടായിട്ട് കുപ്പത്തൊട്ടിയിൽ കളഞ്ഞിട്ടുണ്ടായിരുന്നു സനാതന ഗോസ്വാമി. അപ്പൊ അങ്ങനെയുള്ള ആചാര്യന്മാരൊന്നും ഭൗതികമായിട്ടുള്ള യാതൊരു വസ്തുക്കളും ആവശ്യപ്പെടുകയോ സ്വീകരിക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മധ്വാചാര്യർ പറഞ്ഞു, എനിക്ക് യാതൊന്നിന്റെയും ആവശ്യമില്ല, ഒന്നും വേണ്ട, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയുകയുണ്ടായി. അങ്ങനെ അവരെ കുറെ നിർബന്ധിച്ചപ്പോൾ പറഞ്ഞു, അവിടെ കപ്പലിൽ വെയിറ്റ് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ പറഞ്ഞു വൃന്ദാവനത്തിലും ദ്വാരകയിലൊക്കെയുള്ള മണ്ണാണ് ഗോപിചന്ദ്രൻ അല്ലെ. അപ്പൊ ആ ദ്വാരകയിലുള്ള മണ്ണ് അത് വലിയ വലിയ കട്ടയായിട്ട് അവിടെ കപ്പലിന്റെ വെയിറ്റ് ബാലൻസ് ചെയ്യാനായിട്ട് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. മധ്വാചാര്യർ പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക്
വിരോധമില്ലെങ്കിൽ ഇതിൽ നിന്ന് ഒരു ഗോപിചന്ദനത്തിന്റെ കട്ട എനിക്ക് തന്നേക്കൂ എന്ന് പറയും. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാരൊക്കെ അവർക്ക് സന്തോഷമായി അല്ലെ, കപ്പലിനെ രക്ഷിച്ചു. അതുകൊണ്ട് തന്നെ അതിലുള്ള ഏറ്റവും വലിയ ഗോപിചന്ദനത്തിന്റെ കട്ട എടുത്തിട്ട് കുറെ ആൾക്കാർ ചേർന്നിട്ട് പിടിച്ചിട്ട് കരയിൽ വെക്കുകയുണ്ടായി. അങ്ങനെ നന്ദി പറഞ്ഞിട്ട് അവരൊക്കെ അവിടുന്ന് പോവുകയുണ്ടായി. ആ കുറെ ആൾക്കാർ കൂടി പിടിച്ചിട്ടുള്ള ആ ഗോപിചന്ദനത്തിന്റെ കട്ട മധ്വാചാര്യർ ഒറ്റയ്ക്ക് എടുത്തിട്ട് ഉയർത്തുകയുണ്ടായി. അങ്ങനെ അവിടെയുള്ള ആ തീർത്ഥത്തിൽ പോയിട്ട് അതൊക്കെ ശുദ്ധിയാക്കി. അങ്ങനെ ശുദ്ധിയാക്കുന്നതിനിടയിൽ എന്താണ് ആ ഗോപിചന്ദനത്തിന്റെ ആ കട്ട രണ്ടായിട്ട് പിളരുകയും അതിൽ നിന്നും ഭഗവാന്റെ ഈ മനോഹരമായിട്ടുള്ള വിഗ്രഹം ലഭിക്കുകയും ചെയ്തു. മധ്വാചാര്യർ അത് എന്താണ് ആ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അതിനെ കൊണ്ടുപോയിട്ട് അവിടെ ഉടുപ്പിയിൽ ക്ഷേത്രം നിർമ്മിച്ചിട്ട് അവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രുക്മിണി ദേവി ദ്വാരകയിൽ പൂജിച്ചിട്ടല്ല ആ വിഗ്രഹം അത് ഭഗവാൻ മധ്വാചാര്യരുടെ കയ്യിലെത്തിച്ചു. അതിനു വേണ്ടിയിട്ടാണ് കപ്പലിന് അങ്ങനെ ദിശ തെറ്റിയതും അല്ലെ. കപ്പലിലുണ്ടായിരുന്ന അത്രയും വിലപിടിപ്പുള്ള വസ്തുക്കൾ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല മധ്വാചാര്യർ അങ്ങനെ ഉത്തരീയം എന്താണ് ചുഴറ്റി എറിഞ്ഞത്. ഭഗവാൻ അതിലുണ്ട്. ഭഗവാൻ ഇവിടേക്ക് മധ്വാചാര്യരുടെ അടുത്തേക്ക് വരണം അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ലീല ചെയ്തത്. അങ്ങനെ മധ്വാചാര്യർക്ക് ആ ഭഗവാനെ ലഭിക്കുകയുണ്ടായി. അതാണ് അവിടെ ഉടുപ്പി ക്ഷേത്രത്തില് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ 8 മഠങ്ങളൊക്കെ സ്ഥാപിച്ച് മധ്വാചാര്യർ എല്ലാവർക്കും പൂജകളൊക്കെ ചെയ്യാനുള്ള അവകാശങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ പിന്മുറക്കാരൊക്കെ പിന്നീട് പൂജകളൊക്കെ ചെയ്തു വന്നു. അപ്പൊ അവിടെ ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാനെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയ ഭക്തനാണ് കനകദാസ്. അപ്പൊ അങ്ങനെ അന്നത്തെ കാലത്ത് അവിടെ താഴ്ന്ന കുലത്തിലുള്ളവർക്കൊന്നും അവിടെ പ്രവേശനം ഉണ്ടായിരുന്നില്ല. കനകദാസ് ഭഗവാന്റെ പ്രിയ ഭക്തനായിരുന്നു. അദ്ദേഹം എല്ലാ സമയവും ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ടേയിരുന്നു. എന്നാലും മതിലിന് പുറത്ത് വെച്ചിട്ട് എപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിക്കും, ഭഗവാനെ കീർത്തനങ്ങൾ പാടി കേൾപ്പിക്കും. ഒരിക്കലും ക്ഷേത്രത്തില് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഒരു ശൂദ്രനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ പ്രാർത്ഥിക്കും. അങ്ങനെ എപ്പോഴാണ് ഭഗവാനെ ഒരിക്കൽ കാണുക എന്ന് അദ്ദേഹം ഇങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടേയിരുന്നു. ഒരിക്കലും ഉത്സവ ദിവസങ്ങൾ നമുക്കറിയാം, ഉത്സവമൊക്കെ ആകുമ്പോൾ അത്രയും കൂടുതൽ ആൾക്കാരായിരിക്കും അല്ലെ. ഇപ്പൊ ഗുരുവായൂർ ഉത്സവമാകുമ്പോൾ ധാരാളം ആൾക്കാരുണ്ടാവും. ആരൊക്കെയാണ് വന്നതെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല അല്ലെ. അത്രയും കൂടുതൽ ആൾക്കാരുണ്ടാവും. അപ്പോ കനകദാസൻ വിചാരിച്ചു, ഉത്സവത്തിന് ഞാൻ അകത്ത് കയറിയാൽ ആരും കണ്ടുപിടിക്കില്ല, ഈ തിരക്കിനിടയിൽ എനിക്ക് ഭഗവാനെ കാണുകയും ചെയ്യാമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഉത്സവത്തിനിടയിലെയും അദ്ദേഹം അകത്തേക്ക് കയറുകയുണ്ടായി. എന്നാൽ ആ ക്ഷേത്ര ഭരണാധികാരികൾ അവർക്ക് ഈ കനകദാസിനെ എല്ലാ ദിവസവും കാണുന്നവരെ പെട്ടെന്ന് മനസ്സിലാവും അല്ലെ, പ്രത്യേകിച്ചും ഈ രൂപത്തിൽ. അപ്പോഴേ അങ്ങനെ കനകദാസിനെ കണ്ടുപിടിക്കുകയും പിടിച്ചു കൊണ്ടുപോയിട്ട് ആ ക്ഷേത്രത്തിന്റെ പുറകിലായിട്ട് അവിടെ കെട്ടിയിട്ടിട്ട് മർദ്ദിക്കുകയും ചെയ്തു. അപ്പൊ കനകദാസ് അങ്ങനെ കുറെ മർദ്ദിച്ച് കനകദാസിനെ അങ്ങനെ കുറെ മർദ്ദിച്ച് അവശനാക്കി. അങ്ങനെ കനകദാസ് അപ്പോഴൊക്കെ ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ടേയിരുന്നു. അവസാനം അത്രയും കൂടുതൽ മർദ്ദിച്ചപ്പോൾ കനകദാസ് ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ എന്താണ് എൻ്റെ മുന്നിൽ വരാത്തത്, എന്താണ് ഇത്രയും എന്നോട് കാരുണ്യം കാണിക്കാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് കീർത്തനങ്ങൾ പാടി. അപ്പോൾ ആ കനകദാസ് പാടിയിട്ടുള്ളതാണ് കൃഷ്ണ നീ ബേഗന് വാരോ എന്നുള്ള ആ കീർത്തനം എന്ന് പറയുന്നു. ഓ ഭഗവാനെ അങ്ങനെ ഭഗവാനോട് പറഞ്ഞു, എന്താണ് എൻ്റെ മുന്നില് പ്രത്യക്ഷനാവാത്തത്, എന്താണ് വരാത്തത് എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് എനിക്ക് ദർശനം നൽകാത്തത്. അപ്പൊ ഉടനെ തന്നെ ആ ഭഗവാൻ കനകദാസിനെ കെട്ടിയിട്ടുള്ള ആ പുറകുവശത്തേക്ക് കനകദാസിന് ദർശനം നൽകിയിട്ടുണ്ടായി. ഭഗവാൻ നമുക്കറിയാം, ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാല് എന്താണ് ആ മെയിൻ ഡോറിലെ കൂടി തന്നെയാണ് പോയിട്ട് നമ്മൾ ദർശനം എടുക്കുക അല്ലെ. ഉടുപ്പി ക്ഷേത്രത്തിലും അതുവരെ അങ്ങനെയായിരുന്നു. മെയിൻ ഡോറിലെ കൂടി തന്നെ പോയിട്ട് ആ വലിയ ഡോറൊക്കെ തുറന്നിട്ട് അതിലൂടെ നമുക്ക് ശ്രീകോവിലിനുള്ളിൽ നിന്ന് ദർശനം എടുക്കാം. എന്നാൽ അന്ന് ആ കനകദാസ് പ്രാർത്ഥിച്ചപ്പോഴേ ഭഗവാന്റെ ആ രൂപം അഷ്ടബന്ധവും ഇതൊക്കെ ഇട്ടിട്ട് തന്ത്രിമാരൊക്കെ അവിടെ ഉറപ്പിച്ചു വെക്കുന്നതാണ് ആ വിഗ്രഹം അല്ലെ. അപ്പൊ അങ്ങനെ ഉറപ്പിച്ചു വെച്ചിട്ടുള്ള ആ വിഗ്രഹം നേരെ പുറകിലോട്ട് തിരിയുകയുണ്ടായി. തിരിഞ്ഞിട്ട് അവിടെയുള്ള ആ മതില് അടിച്ചു പൊട്ടിക്കുകയുണ്ടായി. അതാണ് ഈ കയ്യിലുള്ള ആയുധം, തൈര് കടയുന്ന ആ കോലി. അതുകൊണ്ട് ഭഗവാൻ അവിടെയുള്ള ചുമരൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ട് അതിലൂടെ കനകദാസിന് ദർശനം നൽകിയിട്ടുണ്ടായി. അപ്പോൾ അവരൊക്കെ അത്ഭുതപ്പെട്ടു. ആ ക്ഷേത്രത്തിലുള്ള എല്ലാവരും
പൂജാരിമാരും ഭരണാധികാരികളും എല്ലാം അത്ഭുതപ്പെട്ടു. കനകദാസ് അത്രയും ഭഗവാന് പ്രിയപ്പെട്ടതാണെന്ന് അന്നാണ് അവർക്ക് ബോധ്യപ്പെട്ടത്. ഭഗവാൻ അങ്ങനെ കനകദാസിനെ അവിടുന്ന് ദർശനം നൽകി. അപ്പോഴവർക്കൊക്കെ ബോധ്യപ്പെട്ടു കനകദാസ് ഭഗവാന്റെ യഥാർത്ഥ ഭക്തനാണ്, പ്രിയ ഭക്തനാണ്. പിന്നീട് ആ ഭഗവാൻ പുറകെ തിരിഞ്ഞു നിന്നു അല്ലെ. പിന്നീട് അവിടുന്ന് ഭഗവാൻ അനങ്ങിയില്ല, അതേ രൂപത്തിൽ തന്നെ അതേ അവസ്ഥയിൽ തന്നെ നിന്ന് പുറകിലോട്ട് തിരിഞ്ഞിട്ട്. അപ്പോൾ പിന്നീട് ആ മെയിൻ ഡോറ് അവിടെ അടക്കുകയും പിന്നീട് അത് തുറന്നില്ല. എന്താണ്, തുറന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ പുറകു വശം മാത്രമേ കാണൂ അല്ലെ. അപ്പൊ ഭഗവാൻ ആ കനകദാസിന് ദർശനം നൽകിയിട്ടുള്ള അവിടെ ഒരു ജനാലയൊക്കെ സ്ഥാപിച്ച്, വിൻഡോ സ്ഥാപിച്ചിട്ട് അതിലൂടെയാണ് ദർശനം നൽകുന്നത്. നമുക്ക് ഇപ്പോഴും ഉടുപ്പിയിൽ പോയാൽ കാണാൻ സാധിക്കും. നമുക്ക് മറ്റുള്ള ഗുരുവായൂരിലൊക്കെ പോകുന്ന മാതിരി അവിടെ ശ്രീകോവിലിന്റെ മുന്നിൽ പോയിട്ട് നിന്നിട്ട് നമുക്ക് തൊഴാൻ സാധിക്കില്ല. അവിടെ മുന്നിൽ ഉടുപ്പി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ മുന്നിലത്തെ ഡോറ് ഒരിക്കലും തുറക്കില്ല, അത് അടച്ചിട്ടിരിക്കുന്നതാണ്. പുറകിൽ വശത്ത് പോയി കഴിഞ്ഞാൽ അവിടെയാണ് ഭഗവാന്റെ ദർശനം നമുക്ക് ലഭിക്കുക. അവിടെ ഒരു ചെറിയ ജനാലയുണ്ട്, അതിലൂടെ പോയി കണ്ട് നോക്കിക്കഴിഞ്ഞാല് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. അപ്പൊ കനകദാസിന് വേണ്ടിയിട്ട് ഭഗവാൻ പുറംതിരിഞ്ഞ് നിൽക്കുകയുണ്ടായി. അപ്പോഴാണ് അവർക്കൊക്കെ ബോധ്യപ്പെട്ടത് കനകദാസ് എന്താണ് ആ ഭഗവാന്റെ പ്രിയ ഭക്തനാണെന്ന്. ഭഗവാൻ എന്താണ് ഭഗവാനോട് എത്രമാത്രം ആത്മാർത്ഥതയോടെ ഭക്തിയുടെ സേവനം ചെയ്യുന്നു. ഭഗവാൻ എപ്പോഴും കീർത്തനങ്ങൾ പാടിക്കൊടുക്കുന്നതാണ്, അത് ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ്. അപ്പോ ഭഗവാൻ നോക്കുന്നത് ഒരാളുടെ കുലമോ ജാതിയോ അവരുടെ പൈസയോ ശക്തിയോ ഇതൊന്നും അല്ല അല്ലെ. ഭഗവാൻ നോക്കുന്നത് അവരുടെ ഭക്തി, അവരെങ്ങനെയാണ് ഭക്തി ചെയ്യുന്നത്, എത്രമാത്രം ആത്മാർത്ഥതയോടെ ചെയ്യുന്നു അല്ലെ. അതാണ് ഭഗവാൻ നോക്കുക. അങ്ങനെ കനകദാസ് ആത്മാർത്ഥമായിട്ടാണ് ഭഗവാനോട് എപ്പോഴും പ്രാർത്ഥിച്ചിട്ടുള്ളത്, ഭഗവാന് വേണ്ടിയിട്ടാണ് എപ്പോഴും കീർത്തനങ്ങളൊക്കെ പാടിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പിന്നീട് അവരെ കനകദാസിനെ അംഗീകരിച്ചു. അവരവിടെ ഒരു സംഗീത മണ്ഡപമൊക്കെ ഉണ്ടാക്കിയിട്ട് കനകദാസ് എപ്പോഴും അവിടെ കീർത്തനങ്ങളൊക്കെ പാടിക്കൊണ്ടിരുന്നു. നിങ്ങൾക്ക് ഇപ്പോഴും പോയി കഴിഞ്ഞാൽ അവിടെ കാണാൻ കനകദാസിന്റെ ഓർമ്മക്കായിട്ട് അവിടെ സംഗീത മണ്ഡപമൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ എപ്പോഴും ഭജനയൊക്കെ നടത്തുന്നു. പിന്നെ അവിടെ ക്ഷേത്രത്തിനടുത്തായിട്ട് തന്നെ ആ മതിലിന് പുറത്തായിട്ട് റോഡിൽ ആ കനകദാസിന്റെ ദർശനം നൽകി അവിടെ സ്ഥലത്ത് കനകദാസിന്റെ മനോഹരമായിട്ടുള്ള വലിയൊരു രൂപം നിർമ്മിച്ചിട്ട് അവിടെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോ അവിടെ നിന്ന് നോക്കിയാലും ആ റോഡിന് പുറത്ത് മതിലിന് പുറത്ത് നിന്ന് നമ്മൾ നോക്കിയാലും അവിടെ ആ ഒരു ജനലിന് കണക്കായിട്ട് മതിലിനും ഒരു ദ്വാരമുണ്ട്, അവിടെയും ജനലുണ്ട്. അതിലെ കൂടി നമ്മൾ റോഡിൽ നിന്ന് നോക്കിയാലും ഈ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ചും ആ ഭഗവാന്റെ കണ്ണുകൾ, മനോഹരമായിട്ടുള്ള കണ്ണുകൾ എത്ര ദൂരെ നിന്ന് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് ഭഗവാൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്, ഭഗവാൻ എന്ന് പറയുന്നത് വെറും ഒരു കളിമണ്ണ് കൊണ്ടോ അല്ലെങ്കിൽ ലോഹങ്ങൾ കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വസ്തു മാത്രമല്ല അല്ലെ. ശാസ്ത്രം പറയുന്നു പ്രതിമാനഹീതു സാക്ഷാൽ ബ്രജേന്ദ്രനന്ദൻ. പ്രതിമയല്ല അത് സാക്ഷാൽ വൃന്ദാവനത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. യഥാർത്ഥത്തിൽ നമുക്ക് അർച്ചാമൂർത്തിയായിട്ട് ക്ഷേത്രങ്ങളിലുള്ളതും നമ്മുടെ വീടുകളിലുള്ളതും ഒക്കെ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. നമുക്ക് സേവനങ്ങൾ ചെയ്യാനായിട്ട് ഭഗവാൻ ഒരു വിഗ്രഹത്തിന്റെ രൂപത്തിൽ അവതരിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഒരിക്കലും നമ്മൾ വിഗ്രഹങ്ങളെ അങ്ങനെ ഒരു മണ്ണിന്റെ ആയിട്ടോ ഒരു ശിലയുടെയോ അല്ലെ ഒരു മരത്തിന്റെയോ ഒക്കെ ആയിട്ട് രൂപമായിട്ട് മാത്രം കരുതരുത്. സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് ഇതിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ പോലെ പത്രം, പുഷ്പം, പലതും ഇതൊക്കെ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ സ്വീകരിക്കും. എന്താണ്, ഭഗവാൻ ആ വൃന്ദാവനത്തിലുള്ള അതേ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് നമ്മുടെ വീട്ടിലായാലും ക്ഷേത്രങ്ങളിലായാലും ഒക്കെ ആ വിഗ്രഹ രൂപത്തിൽ ഉള്ളത്. അപ്പോ ഈ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം നമ്മൾ മൂകാംബിയൊക്കെ പോകുമ്പോൾ ആ പോകുന്ന വഴിയിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് പോവാത്തവർക്കൊക്കെ നിങ്ങൾക്ക് പോവാം. മൂകാംബിയൊക്കെ പോയിട്ട് വരുമ്പോ അല്ലെ പോകുമ്പോഴോ നമുക്ക് ഇവിടെ കയറാം. ഉടുപ്പി ക്ഷേത്രത്തിൽ പോകുന്ന വഴിയിൽ തന്നെയാണ് അവിടെ രുക്മിണി ദേവി പൂജിച്ചിട്ടുള്ളതാണ് ഈ വിഗ്രഹം. മനോഹരമായിട്ടുള്ള ഈ വിഗ്രഹം ഭഗവാന്റെ ദർശനം എടുക്കണം. അപ്പോഴെല്ലാവരും പോയിട്ട് അവിടെ ആചാര്യന്മാരുടെ ഒക്കെ സമാധിയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കുറെ കാര്യങ്ങൾ കാണാനുണ്ട്. വേറെ ഇവിടുന്ന് കുറച്ച് ദൂരത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ മധ്വാചാര്യരുടെ വീടും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പൊ ഇതിനടുത്തായിട്ട് തന്നെയാണ് നമ്മൾ ഇസ്കോൺ ബാംഗ്ലൂർ വലിയൊരു ക്ഷേത്രം നിർമ്മിക്കുന്നുണ്ട് രാധാ ഗോവിന്ദന് വേണ്ടിയിട്ട് ഈ ഉടുപ്പിയിലെ ക്ഷേത്രത്തിനടുത്തായിട്ട് തന്നെ. അപ്പൊ നിങ്ങൾക്ക് ഇനി കുറച്ച് ഭാവിയിൽ അവിടെ ഗസ്റ്റ് ഹൗസിലൊക്കെ താമസിച്ച് ഭഗവാന്റെ ദർശനമൊക്കെ എടുക്കാം. ഇനി അവസാനത്തെ ശ്ലോകം, മത്കർമ്മ കൃന്മത്പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര്യ സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന
കാമ്യകർമ്മങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പോ ഇവിടെ പറയുന്നു ഭഗവാന്റെ ശുദ്ധഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരല്ലേ, അവർ വേറെയുള്ള എന്താണ് കാമ്യകർമ്മങ്ങളുടെ ഊഹാപോഹങ്ങളുടെ ഒന്നും മാലിന്യമില്ലാതെ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യും അല്ലെ. ഭഗവാനാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് കരുതുന്നത്. എന്താണ് സർവ്വഭൂതങ്ങളും സുഹൃദ്രൂപേണ അല്ലെ, നമ്മൾ പഠിച്ചു എല്ലാവരും ഭഗവാന്റെ അംശമാണ് അല്ലെ. അപ്പൊ അവരോടൊക്കെ സുഹൃദ്രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായിട്ടും എന്നെ തന്നെ പ്രാപിക്കും. ശ്രീല പ്രഭുപാദർ എല്ലാവരോടും ജീവദയ അല്ലെ, മറ്റുള്ളവരോടും ഒക്കെ കാരണം എല്ലാ ജീവാത്മാക്കൾക്കും കൃഷ്ണാബോധം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് പ്രായമായിരുന്ന ആ അവസ്ഥയിലും പ്രഭുപാദർ അമേരിക്കയിലൊക്കെ പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.